ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ കന്നുകാലികൾ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പോത്തുകുട്ടൻ വിൽപ്പനക്ക്. ഇതിന് ചോദിക്കുന്ന വില 36,500 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകുട്ടനാണിത്. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാവറട്ടി. അപ്പോൾ ഈ പോത്തുകുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് ചോദിക്കുന്ന വില 5,900 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇതിന് പ്രായം 4.5 മാസം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുള്ളത് നെയ്യാറ്റിങ്കരയാണ്. നെയ്യാറ്റിങ്കര കാഞ്ഞിരംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ ഈ ആട്ടിൻകുട്ടിയെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇവയ്ക്ക് വില വരുന്നത് 32,000 രൂപ വീതമാണ്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. ഉദൂഹിയത്തിനും വളർത്താനുമൊക്കെ പറ്റിയ പോത്തുകുട്ടന്മാരാണിവർ. അപ്പോൾ ഈ പോത്തുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ കാണുന്ന വലിയൊരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് പ്രായം 2.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന വില 65,000 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇതുള്ളത് എറണാകുളത്താണ്. ഉദൂഹിയത്തിനൊക്കെ പറ്റിയ പോത്തുകുട്ടനാണിത്. അപ്പോൾ ഈ പോത്തിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന മൂരിക്കുട്ടൻ വിൽപ്പനക്ക്. ഇതുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഇതിന് ചോദിക്കുന്ന വില 35,000 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇതിന് പ്രായം 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂരിക്കുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 4ഉം പിടക്കുട്ടികളാണ്. ഇവയ്ക്ക് ചോദിക്കുന്ന വില 8,800 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ 4 പിടക്കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി ആടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. 2 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇവയ്ക്ക് 2 മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇവയ്ക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് എല്ലാത്തിനും കൂടെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇവയ്ക്ക് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 5,500 രൂപയാണ്. ഇതുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഇവയ്ക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 2 പിടക്കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 2 പോത്തുകുട്ടന്മാർ വിൽപ്പനക്ക്. ഇതുള്ളത് പത്തനംതിട്ടയാണ്. ഇവയ്ക്ക് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. 85. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പോത്തുകുട്ടന്മാരെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടൻ വിൽപ്പനക്ക്. ഇതിന് ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ തുവ്വൂരാണ്. തുവ്വൂര്. അപ്പോൾ ഈ പോത്തുകുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.